ഹായ് ഫ്രണ്ട്സ്, ബി ആർ കുക്കിംഗ് ആൻഡ് വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പാസ്തയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് നമുക്ക് ഏത് ടൈപ്പ് പാസ്ത വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള പാസ്ത എടുത്തു. പിന്നെ നമുക്ക് ഇത് വെജാണ് ചെയ്യുന്നത്. നോൺ വെജും വെച്ചും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സവാള അരിഞ്ഞത്, ഇത് 2 സവാളയാണ് കേട്ടോ. പിന്നെ ഒരു ക്യാരറ്റ് അരിഞ്ഞത്. പിന്നെ നമുക്ക് ഗ്രീൻ പീസ് വേണമെങ്കിൽ ഗ്രീൻ പീസ് ചേർക്കാം. വേറെ എന്തെങ്കിലും വെജ് വേണമെങ്കിൽ അതും ചേർക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, ഉപ്പ് പാകത്തിന്, പിന്നെ കുറച്ച് അയമോദകം കുറച്ച് ഒരു നുള്ളി മതി കേട്ടോ. പിന്നുള്ളത് ഞാൻ എൻ്റെ സ്റ്റൈലിൽ ചെയ്യണതാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ചീസ്, മോസറല്ല ചീസാണ്. പിന്നെ മയോണീസ്, ടൊമാറ്റോ കെച്ചപ്പ്, സോയാ സോസ്. അപ്പോൾ ഇത്രയാണ്. പിന്നെ നമുക്ക് ഇത് വെജിറ്റബിൾസ് വഴറ്റിയെടുക്കാനായിട്ടുള്ള എണ്ണയും അത്രയും മതി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പാസ്ത വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് വേവും. പാത്രത്തിൽ വെള്ളം ഉപ്പിട്ട് തിളക്കാറാവുമ്പോൾ ഇത് പാസ്ത അങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു 5 മിനിറ്റും കൊണ്ട് വേവായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പാസ്ത വേവായിട്ടുണ്ട്. നമുക്ക് ഇത് അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം. നമ്മൾ പാസ്ത ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഇതൊക്കെ ശരിയാക്കി എടുക്കാം. നമ്മൾ പാത്രത്തിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഉള്ളിയും ക്യാരറ്റും ഒക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ സവാളയും ക്യാരറ്റും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പതുക്കെ വാടി കിട്ടിയാൽ മതി. വല്ലാണ്ട് വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. വെജിറ്റബിൾസ് അധികം വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന് വാടിയാൽ മതി. നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ പാസ്ത വേവിക്കുമ്പോൾ അതിൽ ചേർത്തിരിക്കുന്ന കാരണം നമ്മൾ കുറച്ചിട്ടാൽ മതി. പിന്നെ പാസ്ത ഇട്ടതിന് ശേഷം നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികളുണ്ടല്ലോ, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് നമ്മൾ ചേർത്തു. വേണമെങ്കിൽ ഇനി പിന്നെ ചേർത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ പൊടികളും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഗരം മസാലപ്പൊടി, അയമോദകം ഒരു നുള്ള്, അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടിയാണ്. പിന്നെ നമുക്കൊരു നുള്ള് അയമോദകം ചേർക്കാം. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി. നമുക്കിതിലേക്ക് മയോണീസും കെച്ചപ്പും മറ്റ് സോയയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ പാസ്ത ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ മയോണീസും കെച്ചപ്പും സോയ സോസും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. നമ്മൾ പാസ്ത ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയ ഒരു കാര്യം, കുറച്ച് ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചീസ് ഉണ്ടല്ലോ, മോസറല്ല ചീസ്, അതിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ, എന്തോരം ഇടണമെന്നുള്ളത്. ഞാൻ കുറച്ചേ ഇടണുള്ളൂ. ഇപ്പോൾ നമ്മുടെ പാസ്ത റെഡിയായി കേട്ടോ. നമുക്ക് ഇത് പാത്രത്തിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ പാസ്ത റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
നല്ല ടേസ്റ്റാണ്. പിന്നെ പലരുടെയും ടേസ്റ്റ് പല ടൈപ്പിലാണ്. അപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ എരിവ് ചേർക്കാം, ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതൊക്കെ മാറ്റം വരുത്താം കേട്ടോ. നോൺ വെജ് ചെയ്താൽ, ചിക്കൻ വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റാണ് ഈ സെയിം ഇതിൽ തന്നെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട്, നമ്മൾ എല്ലാ തവണയും ഈസി ആയിട്ടുള്ള റെസിപ്പികളാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഇച്ചിരി മാറ്റം വരുത്തിയതാണ്. അപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഒക്കെയാണ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും കൂട്ടുകാരോടൊക്കെ പറയുക ചാനൽ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും. ഇനി നമുക്ക് ഇതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. താങ്ക് യു.